വെൽക്കം ടു യാസ് സൊല്യൂഷൻ. നമ്മൾ ഇന്ന് നോക്കാൻ പോണത് വേറൊരു സിമ്പിൾ എക്സസൈസാണ്. ഇതിനകത്ത് നമ്മൾ 3D തുടങ്ങിയപ്പോൾ തൊട്ട് കുറേ എണ്ണം നോക്കുന്നുണ്ടായിരുന്നു, എക്സ്ക്ലൂഡ് നോക്കുന്നുണ്ടായിരുന്നു, സബ്ട്രാക്ഷൻ, പ്ലസ് ഹോൾ, ഇതുപോലത്തെ കുറച്ച് ഓപ്ഷൻസ് നമ്മൾ നേരത്തെയുള്ള വീഡിയോസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് എക്സ്ട്രൂഷൻ അല്ലാതെ റിവോൾവ് എന്നുള്ളൊരു കമാൻഡും വെച്ചിട്ട് എങ്ങനെയാണ് 360 degrees ഒരു സോളിഡിനെ നമുക്ക് എക്സ്ക്ലൂഡ് ചെയ്ത് എടുക്കുക, അതാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ നോക്കാൻ പോണത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു എക്സസൈസിനകത്ത് നമുക്ക് ഒരു പകുതിയുടെ എന്ന് പറഞ്ഞാൽ ക്രോസ് സെക്ഷൻ്റെ ഫിഗറാണ് നമുക്ക് തന്നേക്കുന്നത്. ആ ക്രോസ് സെക്ഷൻ ഫിഗറിൽ നിന്ന് നമുക്ക് ഈ കാണുന്ന 3D സോളിഡിനെ എങ്ങനെയാണ് എക്സ്ട്രൂഡ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആദ്യം ഈ പകുതിയിലുള്ള 2D ജിയോമെട്രിക് ഡ്രോയിങ് വരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആദ്യം നമുക്ക് എല്ലെൻഡർ എടുക്കാം. ഈ അതിന് മുമ്പായിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഈ ഒരു ഡ്രോയിങ്ങിനെ നമ്മൾ സ്ക്രൂട്ടനൈസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ സെൻറ്റർ ലൈൻ എന്ന് പറയുന്നത് എല്ലാം റേഡിയസാണ്, ഡയമീറ്ററാണ് തന്നേക്കുന്നത്. ഇതിൽ സെൻറ്റർ ലൈൻ എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഡോട്ടഡ് ലൈനാണ്. ഡോട്ടഡ് ലൈൻ വരുമ്പോൾ തന്നെ ഓട്ടോകാഡ് ഡ്രോയിങ്ങിൽ ഡോട്ടഡ് ലൈൻ വരുവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹിഡൻ ലൈൻ വരുവാണെന്നുണ്ടെങ്കിൽ ദർ വിൽ ബി എ സ്പേസ് അല്ലെങ്കിൽ ഹോള്. ഇവിടെ ഒരു ഹോളാണ് ഉള്ളത്, ഇതിനകത്ത് സോളിഡ് അല്ല. ഈ 3D നമുക്ക് കാണുമ്പോഴത്തേക്ക് അറിയാം നടുക്ക ഒരു ഹോളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സെൻറ്റർ ബേസ് എന്ന് പറയുന്ന ആക്സസ് ലൈനെ നമുക്ക് വരയ്ക്കാൻ തന്നെ വേണം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സോളിഡ് പാർട്ടായിരിക്കും നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്യേണ്ടത്. ആ ഒരു സെൻറ്റർ ലൈനെ റിവോൾവ് ചെയ്തുകൊണ്ട് വേണം നമുക്ക് സോളിഡ് പാർട്ട് വരാനായിട്ട്. അത് നമ്മൾ വരയ്ക്കുമ്പോഴത്തേക്കും മനസ്സിലാവും. ഈ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതിനകത്ത് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റർ ആക്സസ് ലൈൻ വരയ്ക്കുക. അപ്പോൾ എല്ലെൻറ്റർ കൊടുത്തു. എന്നിട്ട് ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന 40 + 230, ഞാൻ ആ 40 230 തന്നെയാണ് ഇവിടെ വരയ്ക്കാൻ പോണത്. അപ്പോഴേ നമുക്ക് ആ ഒരു നടുക്കിരിക്കുന്ന ഒരു സ്ലാൻഡിങ് ലൈൻ്റെ റെഫറൻസ് കിട്ടത്തുള്ളൂ. ഞാൻ ആദ്യം 40 വരച്ചു, പിന്നെ 230 വരച്ചു കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഞാൻ ഈ ഇത് ഞാൻ വരച്ചിരിക്കുന്നത് സെൻട്രൽ ആക്സസ് ലൈനാണ്, അതുകൊണ്ട് അതിൽ നിന്ന് പകുതി പകുതിയാണ് ഞാൻ ആ ഒരു ഡയമീറ്ററിൻ്റെ അളവുകൾ എടുക്കുന്നത്. ആദ്യത്തെ ഈ ഒരു ലൈൻ, ഈ ലൈൻ എന്ന് പറയുന്നത് എത്രയാണ്, 160 ഡയമീറ്റർ. അപ്പം ഞാൻ ഇങ്ങോട്ട് 80 കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് മേലോട്ട് എനിക്ക് ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് 30, പിന്നെ ഇങ്ങോട്ട് 100 ഇതിൻ്റെ ഡയമീറ്റർ. അപ്പോൾ ഇത് 160. അപ്പോൾ ഇത് രണ്ടെണ്ണം മൈനസ് ചെയ്താൽ മതി റേഡിയസിൽ, ഇത് 80 - 50, അപ്പോൾ 30. ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ വാല്യൂ നമുക്ക് കിട്ടും. ഇതിൽ നിന്ന് ഇങ്ങോട്ട് 30. എന്നിട്ട് മേലിലോട്ട് കാണിക്കുമ്പോഴത്തേക്കും 80, ഇങ്ങോട്ട് റൈറ്റിലോട്ട് ആകുമ്പോഴത്തേക്കും പിന്നെയും സെയിം തിങ് 30 വരുന്നത്. അതിൻ്റെ മേലിൽ കൂടെ ഹൈറ്റ് ഉണ്ട്, 30 വരയ്ക്കുക. കുറച്ച് കഴിഞ്ഞ് ഇവിടെ ഒരു സ്ലാൻഡിങ് ആയിട്ടുള്ള ഒരു ലൈനാണ് വരുന്നത്, അത് നമുക്ക് പിന്നെ വരയ്ക്കാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വെച്ചിട്ട് നമ്മൾ ഒന്നും കൂടെ എൻ്റർ കൊടുത്താൽ ലൈൻ കമാൻഡിൽ നിന്ന് എക്സിറ്റ് ആവും. പിന്നെയും ഞാൻ ലൈൻ കമാൻഡ് തന്നെയാണ് എടുക്കുന്നത്. എനിക്ക് തുടങ്ങേണ്ടത് ഈ ഒരു കോർണറിയിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഡയമീറ്റർ എന്ന് പറയുന്നത് 60 തന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പകുതി 30 എടുക്കേണ്ടത്. 30 എടുത്ത് താഴോട്ട് നമുക്കത് ഒരു 40 അളവ് തന്നേക്കുന്നത്. 40 എടുത്തു കഴിഞ്ഞു. ഇനി പിന്നെ ഇങ്ങോട്ട് ചെറിയൊരു പ്രൊജക്ഷൻ ഉണ്ട്, അതിന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഡയമീറ്റർ 100. നമ്മൾ നേരത്തെ ഡയമീറ്റർ 60 വെച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ 100 - 60 = 40, സോ റേഡിയസ് 20. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എനിക്കൊരു 20. എന്നിട്ട് എനിക്ക് വേണ്ടത് ഇപ്പോൾ സ്ലാൻഡിങ് ആയിട്ടുള്ളൊരു ലൈനാണ്. ഞാൻ നേരെ ഈ ഒരു പോയിന്റിൽ വന്ന് ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് സ്ലാൻഡിങ് ആയിട്ടുള്ള ഒരു ലൈന് കിട്ടി. അപ്പോൾ എനിക്ക് ഈ ആക്സസ് ലൈനിൻ്റെ ഇപ്പുറത്തായിട്ട് കണക്ഷനൊന്നും ഇല്ല, ഹോളിൻ്റെ ഇതില്ലാത്ത തന്നെ എനിക്കൊരു ഫുൾ ജിയോമെട്രിക്കലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ നടുക്കത്തെ ഒരു 20 ഡയമീറ്ററിലുള്ള ഒരു സർക്കിൾ എനിക്ക് ഹോളായിട്ട് വേണം. ഇതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ എന്ത് ചെയ്യുക, 10 ഒരു ഗ്യാപ്പ് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യണം. ആ ഒരു ഗ്യാപ്പിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, എല്ലെൻഡർ എടുക്കുന്നു. ഇവിടെ നിന്ന് ഒരു 10 ഇങ്ങോട്ട് മാറി ഒരു ലൈൻ ഞാനിതിൽ വരയ്ക്കുന്നു. അപ്പം ഞാൻ ഇവിടെ ഒരു കണക്ഷൻ എനിക്ക് പാടില്ല, ആ ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ ഹോളായിട്ട് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, ഞാൻ ഇവിടെ ട്രിം ചെയ്ത് ബാക്കി കാര്യങ്ങൾ മാറ്റുക. ട്രിമ്മിൻ്റെ കമാൻഡ് അറിയാം, TR 99. എനിക്ക് ഇങ്ങനെയാണ് കിട്ടേണ്ടത് വന്നിട്ടുള്ളത്.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ഈ വരച്ചിരിക്കുന്നത് എല്ലാം ഓരോരോ പാർട്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെ തന്നെയാണ് ഒരു ഹോൾ പീസായിട്ട് മാറ്റണം. അതിനുള്ള കമാൻഡാണ് ലൈൻ കൺവേർട്ടർ ടു പോളി ലൈൻ എന്നുള്ളത് ജോയിൻ ഉള്ള ഒരു കമാൻഡിലെ കൂടിയാണ്. അപ്പോൾ J8 എന്നിട്ട് ഞാൻ ഇതിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്തു എൻ്റർ കൊടുത്തു. ഇപ്പോൾ എനിക്കിവിടെ തന്നിട്ടുണ്ട് 11 ഒബ്ജെക്ട്സ് കൺവേർട്ടർ ഇൻ ടു 1 പോളി ലൈൻ. അപ്പോൾ ഇത് ഒറ്റ ഒരു പീസായിട്ട് മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ റിവോൾവ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇത് ഇപ്പം വരെ കിടക്കുന്നത് ടോപ്പിനുള്ള ഒരു വ്യൂവിലാണ് കിടക്കുന്നത്. അപ്പം ആ ഒരു വ്യൂ ഞാൻ ഐസോമെട്രിക് വ്യൂവിലോട്ട് മാറ്റുക. ഒരു ഐസോമെട്രിക് വ്യൂവിലോട്ട് മാറ്റുമ്പോഴാണ് എനിക്കതിൻ്റെ എക്സ്ട്രൂഷൻ വാല്യൂ ഹൈറ്റ് കിട്ടുന്നത് എനിക്ക് കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് റിവോൾവ് എന്നുള്ള ഒരു കമാൻഡാണ് വേണ്ടത്. ആ റിവോൾവ് എന്നുള്ള കമാൻഡ് എക്സ്ട്രൂഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ആയിട്ടിരിക്കും, അല്ലെന്നുണ്ടെങ്കിലും കമാൻഡ് RVB എൻറ്റർ കൊടുക്കുക. എൻറ്റർ കൊടുത്തിട്ട് ഏത് ഒബ്ജക്റ്റ് ആണോ റിവോൾവ് ചെയ്യേണ്ടത് ആ ഒരു ഒബ്ജക്റ്റിനെ ഞാൻ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഒന്നും കൂടെ എൻറ്റർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ചോദിക്കും സ്പെസിഫൈ ആക്സിസ് സ്റ്റാർട്ട് പോയിൻ്റ് ഡിഫൈൻ ആക്സിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ആക്സിസ് സെൻറ്റർ പോയിൻ്റായിട്ട് വെച്ചുകൊണ്ടാണ് 360 ഡിഗ്രിയിൽ നമുക്ക് എക്സ്ട്രൂഷൻ വേണ്ടത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. നമുക്ക് വേണ്ടത് ശരിക്കും ഈ ഒരു സെൻറ്റർ ആക്സിസ് പോയിൻ്റാണ്. ആ ഒരു ലൈനെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന എൻഡ് പോയിൻ്റ് വരെ നോട്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് എക്സ്ട്രൂഷൻ തുടങ്ങിക്കഴിഞ്ഞു. ഓരോ ഓപ്ഷനും കൂടെ നമ്മൾ കൊടുക്കാനുണ്ട്. ഇപ്പോൾ നമുക്ക് പകുതിയായിട്ടുള്ളതാണെങ്കിൽ മതിയോ, അല്ലെങ്കിൽ 360 ഫുൾ സർക്കുലേഷന് നമുക്ക് വേണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. 360 അടിച്ചിട്ട് എൻറ്റർ കൊടുക്കാം, അല്ല വെറുതെ എൻറ്റർ കൊടുത്താലും ഡീഫോൾട്ടായിട്ട് ഇറ്റ് വിൽ കമൻഡ് 360. അപ്പോൾ ഞാൻ എൻറ്റർ കൊടുക്കുകയാണ്. ഇത് മൊത്തത്തിൽ എനിക്ക് റിവോൾവ് ആയി കഴിഞ്ഞു. ഇപ്പോൾ ഇത് വയർ ഫ്രെയിമിലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലാതെ എനിക്ക് ഷെയ്ഡഡ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുഡ് ബി ലൈക്ക് ദിസ്. ഞാൻ F7 ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് കുറേ കൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ദർ ഈസ് എൻ ഹോൾ റൈറ്റ് അപ്പുറത്തുള്ളത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നടുക്ക ഹോളുമായിട്ട് എനിക്ക് ആ ഒരു പിക്ചർ കിട്ടി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.